നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായി പലതും ചെയ്യുന്നു അല്ലേ? ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് സമ്പത്തുണ്ടാക്കുവാനാണെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാനാണ്. എന്നാൽ നമ്മളിൽ അധികം ആളുകളും ഇത് ആലോചിച്ച് വല്ലാതെ വിഷമിക്കാറുണ്ട്. നാം ചിന്തിച്ച ആ കാര്യം അത് വിചാരിച്ചതുപോലെ അല്ല നടന്നതെന്ന്, ആ കാര്യം പൂർത്തിയായില്ല എന്ന്. നടക്കാത്ത കാര്യങ്ങളെ ഓർത്ത് വെറുതെ വിഷമിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും ആ ചിന്തയാണ് ദുഃഖത്തെ നിങ്ങളിലേക്ക് വിളിച്ചു വരുത്തുന്നത്. പിന്നെ ആ ദുഃഖം ഓരോ നിമിഷവും നമ്മളെ കൊന്നുകൊണ്ടേയിരിക്കുന്നതാണ്. എന്താ ശരിക്കും ഈ പറയുന്നത് സത്യം തന്നെയാണോ? ജോലിഭാരം വല്ലാതെ കൂടുന്നത് ഉറപ്പായും നമ്മളെ വിഷമിപ്പിക്കാറുണ്ടല്ലേ? എന്നാൽ ഒരിക്കലുമില്ല. ഏവരും ഒരു പ്രധാന കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ഇന്നുവരെ ഈ പ്രപഞ്ചത്തിൽ വന്ന മഹാപുരുഷന്മാർ എല്ലാവരും തന്നെ അവരുടെ പക്കലും നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന അത്രയും സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും മണിക്കൂറുകളും അത്രയും നിമിഷങ്ങളുമേ ഉണ്ടായിരുന്നുള്ളൂ. വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ അവർ ചിന്തിച്ച സമയം പാഴാക്കിയില്ല എന്നത് മാത്രമാണ്. എന്നാൽ അവർ ഉപായങ്ങൾ കണ്ടെത്തി അതിനെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതയാത്രയിൽ മഹത്തായ കാര്യങ്ങൾ അവർ ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ ഇന്നും ആ മഹാപുരുഷന്മാരെ ഏവരെയും ഓർമ്മിക്കുന്നത്. ഒരു മഹത്വപൂർണമായ കാര്യം സ്മരിക്കുക. ജോലിഭാരം കൂടുന്നത് ഒരിക്കലും നമ്മെ നശിപ്പിക്കുന്നില്ല. ജോലിയെക്കുറിച്ചുള്ള ചിന്തയാണ് നമ്മെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏവരും ആ ചിന്തയെ ത്യജിക്കേണ്ടതാണ്. എന്നിട്ട് നിരന്തരമായി പരിശ്രമിക്കുക. അവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കൂ. ഏവരും ജീവിതത്തിൽ മുൻപോട്ട് സഞ്ചരിക്കുക. ആനന്ദം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് കുറച്ച് ആനന്ദം പുറത്തു കാണിച്ചുകൊണ്ട് എന്നോടൊപ്പം പറഞ്ഞാലും രാധേ രാധേ.